പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഏഴാം ക്ലാസ്സിലെ സാമൂഹ്യ ശാസ്ത്രം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എന്തെല്ലാമാണ് പഠിച്ചത് ഓർമ്മയുണ്ടോ? നമുക്കൊന്ന് ഓർത്തു നോക്കിയാലോ? ആ, ഭൂപടങ്ങളുടെ പൊരുൾ തേടി. ഓർമ്മയുണ്ടല്ലേ? പ്രവർത്തനങ്ങളെല്ലാം അധ്യാപകർക്ക് അയച്ചു കൊടുത്തുവല്ലോ. വെരി ഗുഡ്. ഇനി നമ്മൾ പുതിയൊരു പാഠഭാഗമാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്, ഭൂമിയും ജീവലോകവും. എന്താണ് ഭൂമിയും ജീവലോകവും? ഏതാണ്ട് 450 കോടി വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ആ സംഭവം. സൂര്യൻ്റെ ഒരു ഭാഗം അടർന്നു മാറി. അത് പൊട്ടിത്തെറിച്ചുണ്ടായ കഷ്ണങ്ങൾ ഭൂമി ഉൾപ്പെടെയുള്ള 8 ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളായി തീർന്നു. നിരന്തരമായി നടന്ന തിളച്ചുമറിയലിലൂടെ ഭാരമുള്ള വസ്തുക്കളൊക്കെ ഭൂമിയുടെ കേന്ദ്രത്തിലേക്കും ഭാരം കുറഞ്ഞ വസ്തുക്കൾ മുകളിലേക്കുമായി ക്രമീകരിക്കപ്പെട്ടു. പുറത്തേക്ക് വന്ന വാതകങ്ങൾ ഭൂമിയുടെ ആവരണമായി മാറി. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഈ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. അപ്പോഴും ചുട്ടുപഴുത്ത അവസ്ഥയിലായിരുന്നു ഭൗമോപരിതലം. നിരന്തരവും വ്യാപകവുമായി ഉണ്ടായ അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉള്ളിലെ നീരാവിയും വാതകങ്ങളും പുറത്തേക്ക് വന്നു. ഈ നീരാവി തണുത്ത് മേഘങ്ങളും തുടർന്ന് വർഷങ്ങളോളം നീണ്ട മഴയുമുണ്ടായി. ഭൗമോപരിതലത്തിലെ താഴ്ന്ന പ്രദേശങ്ങളൊക്കെ വെള്ളത്തിനടിയിലായി. അങ്ങനെ സമുദ്രങ്ങളുണ്ടായി. ഭൂമിയിൽ ജീവൻ്റെ തൊടുപ്പുകൾ രൂപം കൊള്ളുന്നതിന് പിന്നെയും ലക്ഷക്കണക്കിന് വർഷങ്ങൾ വേണ്ടി വന്നു. ഒടുവിൽ നാം ഇന്നു കാണുന്ന തരത്തിൽ ജീവൻ സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും ആയിരക്കണക്കിന് ഇനങ്ങളായി പരിണമിച്ചു. ഒടുവിൽ മനുഷ്യനും. സ്ക്രീനിൽ നമ്മൾ കണ്ടതിൽ നിന്ന് എന്താണ് മനസ്സിലായത്? ആ, നമ്മൾ ജീവിക്കുന്നത് ഭൂമിയിലാണ്. ജീവനുള്ള ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി, അല്ലേ? ഒന്നുകൂടി പറഞ്ഞേ, നമ്മൾ ജീവിക്കുന്നത് ഭൂമിയിലാണ്. ജീവനുള്ള ഒരേ ഒരു ഗ്രഹമാണ് ഭൂമി. പിന്നെയോ? ആ, ജലത്തിൻ്റെ ലഭ്യത, ജീവൻ നിലനിൽക്കുന്നു. പിന്നെന്താണ്? ആ, വായു, ജലം, കര എല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ഭൂമി, അല്ലേ? നമുക്കൊന്നുകൂടെ പറയാം. വായു, ജലം, കര എല്ലാം അടങ്ങുന്നതാണ് നമ്മുടെ ഭൂമി. ഭൂമിയുടെ ഉത്ഭവത്തെക്കുറിച്ചാണ് നമ്മൾ സ്ക്രീനിൽ കണ്ടത്, അല്ലേ? ഭൂമിയിൽ ജീവനുണ്ടായത് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. എന്താണ്? ആ, ഭൂമിയിൽ ജീവനുണ്ടായത് ലക്ഷക്കണക്കിന് പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടാണല്ലേ. ഒന്നുകൂടെ പറയാം, അല്ലേ? ഭൂമിയിൽ ജീവനുണ്ടായത് ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പ്രവർത്തന ഫലമായിട്ടാണ്. ഭൂമിയിലെ കര, വായു, ജലം എന്നിവ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് ജൈവമണ്ഡലം. ഒന്നുകൂടെ പറയാം, ഭൂമിയിലെ കര, വായു, ജലം എന്നിവ ഉൾക്കൊള്ളുന്ന മണ്ഡലമാണ് ജൈവമണ്ഡലം. നമ്മൾക്ക് 4 മണ്ഡലങ്ങളെയും കുറിച്ച് ഒന്ന് പറഞ്ഞു നോക്കാം, അല്ലേ? 1, ശിലാമണ്ഡലം. 2, ജലമണ്ഡലം. 3, വായുമണ്ഡലം. 4, ജൈവമണ്ഡലം. 4 മണ്ഡലങ്ങളെക്കുറിച്ചും ഒന്നുകൂടെ പറഞ്ഞു നോക്കാം, അല്ലേ? 1, ശിലാമണ്ഡലം. 2, ജലമണ്ഡലം. 3, വായുമണ്ഡലം. 4, ജൈവമണ്ഡലം. ഓക്കെ, ഇനി നമുക്ക് പഠിക്കാനുള്ളത് ശിലാമണ്ഡലത്തെക്കുറിച്ചാണ്. എന്തിനെക്കുറിച്ചാണ്? ശിലാമണ്ഡലത്തെക്കുറിച്ച്. Thank you.
പടുകൂറ്റൻ പർവ്വതങ്ങൾ, വിസ്തൃതമായ പീഠഭൂമികൾ, സമതലങ്ങൾ, ഇവയെല്ലാം ഉൾപ്പെടുന്ന ഖരാവസ്ഥയിലുള്ള ഭാഗമാണ് ശിലാമണ്ഡലം. നമുക്കൊന്നുകൂടെ പറഞ്ഞു നോക്കാം അല്ലേ. പടുകൂറ്റൻ പർവ്വതങ്ങൾ, വിസ്തൃതമായ പീഠഭൂമികൾ, സമതലങ്ങൾ, എന്നിവയെല്ലാം ഉൾപ്പെടുന്ന ഖരാവസ്ഥയിലുള്ള ഭാഗമാണ് ശിലാമണ്ഡലം. കരയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് പർവ്വതങ്ങൾ. നമുക്കൊന്നുകൂടെ പറയാം അല്ലേ. കരയിലെ ഏറ്റവും ഉയരം കൂടിയ ഭാഗമാണ് പർവ്വതങ്ങൾ. ശിലാമണ്ഡലത്തിലെ പ്രധാന ഭൂരൂപങ്ങൾ ഏതെല്ലാമാണ് നമുക്കൊന്ന് പരിശോധിക്കാം അല്ലേ. ശിലാമണ്ഡലത്തിലെ പ്രധാന ഭൂരൂപങ്ങൾ ഏതെല്ലാമാണെന്ന് പറഞ്ഞു നോക്കാം അല്ലേ. ഒന്ന് പർവ്വതങ്ങൾ, രണ്ട് പീഠഭൂമികൾ, മൂന്ന് സമതലങ്ങൾ. എല്ലാവരും ഇവിടെ ശ്രദ്ധിക്കൂ. ഇനി നമുക്ക് ഒരു പ്രവർത്തനം ചെയ്ത് നോക്കാം അല്ലേ. വിട്ടഭാഗം പൂരിപ്പിക്കുക. ഒന്ന് ഇവിടെ തന്നിട്ടുണ്ട്, പർവ്വതങ്ങൾ. അതിൽ രണ്ടും മൂന്നുമാണ് നിങ്ങൾ എഴുതി ചേർക്കേണ്ടത്. പ്രവർത്തനം ചെയ്ത് അധ്യാപകർക്ക് അയച്ചു കൊടുക്കുമല്ലോ. ഈ ശിലാമണ്ഡലം മനുഷ്യന് ഏതെല്ലാം രീതിയിലാണ് പ്രയോജനപ്പെടുത്തുന്നത് നമുക്ക് നോക്കാം അല്ലേ. ഗതാഗതം, കൃഷി, നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി, ഖനനം ചെയ്യുന്നതിന് വേണ്ടി, വാർത്താവിനിമയത്തിന് വേണ്ടി, ജലസേവനം, വിനിമയം എന്നിവയ്ക്ക് വേണ്ടി. നമുക്കൊന്നുകൂടെ പറയാം അല്ലേ. ഗതാഗതം, കൃഷി, നിർമ്മാണ പ്രവർത്തനത്തിന്, ഖനനം ചെയ്യുന്നതിന്, വാർത്താവിനിമയത്തിന്, ജലസേവനം, വിനിമയം എന്നിവയ്ക്കെല്ലാമാണ് ശിലാമണ്ഡലം ഉപയോഗിക്കുന്നത്. ഒന്നുകൂടെ പറയണോ? ഗതാഗതം, കൃഷി, നിർമ്മാണം, ഖനനം, വാർത്താവിനിമയം, ജലസേവനം എന്നിവയ്ക്കെല്ലാമാണ് നമ്മൾ ശിലാമണ്ഡലം ഉപയോഗിക്കുന്നത്. ശിലകളും അഥവാ പാറകളും മണ്ണും കൊണ്ട് രൂപപ്പെട്ടതാണ് ശിലാമണ്ഡലം. നമുക്കൊന്നുകൂടെ പറയാം. ശിലകളും അഥവാ പാറകളും മണ്ണുകളും കൊണ്ട് രൂപപ്പെട്ടതാണ് ശിലാമണ്ഡലം. മനുഷ്യരുടെയും സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും നിലനിൽപ്പിന് മണ്ണ് അനിവാര്യമാണ്. നമുക്കൊന്നുകൂടെ പറയാം. മനുഷ്യരുടെയും ജന്തുക്കളുടെയും സസ്യങ്ങളുടെയും നിലനിൽപ്പിന് മണ്ണ് അനിവാര്യമാണ്. ഇനി നമുക്ക് മണ്ണുണ്ടായത് എങ്ങനെയെന്ന് നോക്കാം. വർഷങ്ങളായി വെയിലും മഴയും മഞ്ഞുമേൽക്കുന്ന പാറ പൊടിഞ്ഞും സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും അവശിഷ്ടങ്ങൾ അഴുകിച്ചേർന്നും ആയിരക്കണക്കിന് വർഷങ്ങളുടെ നിരന്തര പ്രവർത്തന ഫലമായിട്ടാണ് മണ്ണ് രൂപം കൊള്ളുന്നത്. നമുക്കൊന്നുകൂടെ പറയാം. വർഷങ്ങളായി വെയിലും മഴയും മഞ്ഞുമേൽക്കുന്ന പാറ പൊടിഞ്ഞും സസ്യങ്ങളുടെയും ജന്തുക്കളുടെയും അവശിഷ്ടങ്ങൾ അഴുകിച്ചേർന്ന് ആയിരക്കണക്കിന് വർഷങ്ങളുടെ നിരന്തര പ്രവർത്തന ഫലമായിട്ടാണ് മണ്ണ് രൂപം കൊള്ളുന്നത്. ഇനി എല്ലാവരും സ്ക്രീനിലേക്ക് നോക്കൂ. മണ്ണിൻ്റെ ഫലപുഷ്ടിയെ ദോഷകരമായി ബാധിക്കുന്ന പ്രവർത്തനങ്ങളാണ് സ്ക്രീനിൽ കാണുന്നത് അല്ലേ. മണ്ണിൻ്റെ ഫലപുഷ്ടിയെ ദോഷകരമായി ബാധിക്കുന്ന പ്രവർത്തനങ്ങൾ അവ ഏതെല്ലാമാണ്? രാസവളങ്ങളുടെ അമിത ഉപയോഗം, കീടനാശിനികളുടെ അമിത ഉപയോഗം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അമിത ഉപയോഗം. നമുക്കൊന്നുകൂടെ പറയാം. രാസവളങ്ങളുടെ അമിത ഉപയോഗം, കീടനാശിനികളുടെ അമിത ഉപയോഗം, പ്ലാസ്റ്റിക് മാലിന്യങ്ങളുടെ അമിത ഉപയോഗം.
മനുഷ്യന്റെ ഇടപെടലുകൾ കാരണം മണ്ണിനെ ദോഷകരമായി ബാധിക്കുന്ന ചില ഉദാഹരണങ്ങൾ നമുക്ക് പറഞ്ഞു നോക്കാം. എന്താണ് മനുഷ്യന്റെ ഇടപെടലുകൾ കാരണം മണ്ണിനെ ദോഷകരമായി ബാധിക്കുന്ന ചില ഉദാഹരണങ്ങൾ ഏതെല്ലാം നോക്കാം. ഒന്ന്, മൺമറയുന്ന വയലുകൾ. രണ്ട്, പുഴയിലെ മണൽ വാരൽ. മൂന്ന്, കുന്നിടിക്കൽ. ഏതെല്ലാമാണ്? ഒന്ന്, മൺമറയുന്ന വയലുകൾ. രണ്ട്, പുഴയിലെ മണൽ വാരൽ. മൂന്ന്, കുന്നിടിക്കൽ. നമുക്ക് മൺമറയുന്ന വയലുകളെ കുറിച്ച് പഠിക്കാം. എന്താണ് കുട്ടികളെ മൺമറയുന്ന വയലുകൾ എന്ന് പറഞ്ഞാൽ? ആ, വയൽ നികത്തൽ അല്ലേ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ വയലുകൾ? ആ, അതെല്ലാം മണ്ണിട്ട് നികത്തുന്ന അവസ്ഥയാണ് വയൽ നികത്തൽ എന്ന് പറയുന്നത്. മനുഷ്യൻ്റെ ഇടപെടലുകൾ കാരണം വയലുകളും ചതുപ്പ് പ്രദേശങ്ങളും മണ്ണിട്ട് നികത്തി മഴവെള്ളം ഭൂമിയിലേക്ക് താഴ്ന്നിറങ്ങിയും ഇഷ്ടിക നിർമ്മാണത്തിനായി ചെളി കുഴിച്ചെടുക്കുന്നത് കാരണം നമ്മുടെ വയലുകളെല്ലാം മൺമറഞ്ഞു പോകുന്നു അഥവാ നശിച്ചു പോകുന്നു അല്ലേ. ഇനി നമുക്ക് പറയാനുള്ളത് എന്താണ്? ആ, പുഴയിലെ മണൽ വാരലിനെ കുറിച്ച്. എന്താണ് കുട്ടികളെ പുഴയിലെ മണൽ വാരൽ എന്ന് പറഞ്ഞാൽ? ആ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ പുഴയിലെ മണൽ വാരൽ? കേട്ടിട്ടുണ്ടോ പുഴയിലെ മണൽ വാരൽ എന്ന് പറഞ്ഞാൽ? പുഴയിലെ അടിത്തട്ടിൻ്റെ ആഴം കൂടുകയും അടുത്തുള്ള പ്രദേശങ്ങളിലെ കിണറുകളിലെ ജലനിരപ്പ് താഴുന്നതിനും ജലക്ഷാമം നേരിടുന്നതിനും കാരണമാകുന്നു. ഇത് നദികളുടെ വശങ്ങളെല്ലാം ഇടിയുന്നതിന് കാരണമാകുന്നു. നമുക്കൊന്നുകൂടെ പറയാം. അടിത്തട്ടിൻ്റെ ആഴം കൂടുകയും അടുത്ത പ്രദേശങ്ങളിലെ കിണറുകളെല്ലാം ജലനിരപ്പ് താഴുന്നതിനും ജലക്ഷാമം നേരിടുന്നതിനും കാരണമാകുന്നു. ഇത് നദികളുടെ വശങ്ങളെല്ലാം ഇടിയുന്നതിന് കാരണമാകുന്നു. മൂന്നാമതായി പറയാനുള്ളത് കുന്നിടിക്കലിനെ കുറിച്ചാണ്. എന്താണ് കുട്ടികളെ കുന്നുകൾ? കുന്നുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കുന്നുകൾ ഇടിച്ച് മണ്ണ് കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ടോ? ആ, കണ്ടിട്ടുണ്ടല്ലേ. കേരളത്തിൽ ഇന്ന് വ്യാപകമായി നടക്കുന്ന പ്രവർത്തനമാണ് കുന്നിടിക്കൽ. കുന്നുകൾ ഇടിച്ചു മാറ്റുന്നത് ജലലഭ്യതയെ ബാധിക്കുന്നു. എന്താണ് കുട്ടികളെ കുന്നുകൾ ഇടിച്ചു മാറ്റുന്ന കാരണം? ജലലഭ്യതയെ ബാധിക്കുന്നു. ഇനി നമുക്ക് മണ്ണിൻ്റെ നാശത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. മണ്ണിൻ്റെ നാശത്തിന് കാരണമാകുന്ന പ്രവർത്തനങ്ങൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഏതാണ്? ആ, വനനശീകരണം. പിന്നെയോ, അശാസ്ത്രീയമായ കൃഷിരീതികൾ. ഏതെല്ലാമാണ്? വനനശീകരണം, അശാസ്ത്രീയമായ കൃഷിരീതികൾ. ഇനി നമുക്ക് ചെറിയ പ്രവർത്തനം ചെയ്തു നോക്കാം. താഴെ തന്നിട്ടുള്ളത് വായിച്ചു തരാം. മൺമറയുന്ന വയലുകൾ, പുഴയിലെ മണൽ വാരൽ, കുന്നിടിക്കൽ. മറുഭാഗത്ത് വനനശീകരണം, ജലക്ഷാമം, നിർമ്മാണ പ്രവർത്തനം. ശരിയായ രീതിയിൽ യോജിച്ച് ചേർത്ത് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുമല്ലോ. ശിലാമണ്ഡലത്തിൻ്റെ അമിതമായ ചൂഷണം ഭൂമിയിലെ ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്. എന്താണ് ശിലാമണ്ഡലത്തിൻ്റെ അമിതമായ ചൂഷണം ഭൂമിയിലെ ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയാണ്? ഇപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചത് ഒന്ന് പറഞ്ഞു നോക്കാം. ആ, അതെ, പറയുന്നുണ്ടല്ലോ. ശിലാമണ്ഡലം അല്ലേ. ശിലാമണ്ഡലത്തിൻ്റെ പ്രധാന ഭൂരൂപങ്ങൾ ഏതെല്ലാമാണ്? ആ, പർവ്വതങ്ങൾ, പീഠഭൂമികൾ, സമതലങ്ങൾ. പിന്നെന്തൊക്കെയാണ് പഠിച്ചത്? ആ, അതെ, മണ്ണിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ചും പഠിച്ചു അല്ലേ. പിന്നെയോ, മനുഷ്യൻ്റെ ഇടപെടലുകൾ കാരണം
ശിലാമണ്ഡലത്തിന് ദോഷകരമായി ബാധിക്കുന്ന ചില ഉദാഹരണങ്ങളെ കുറിച്ചും പഠിച്ചു അല്ലേ? ഏതെല്ലാമാണ് ആ ഉദാഹരണങ്ങൾ നമുക്കൊന്ന് പറഞ്ഞു നോക്കാം. മൺമറയുന്ന വയലുകൾ, പുഴയിലെ മണൽ വാരൽ, കുന്നിടിക്കൽ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്. ഇനി അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.